ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ ഒരു റിവ്യൂ വീഡിയോ ആണ്. റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നത് വിവാഷ് പ്ലസ് ആണ്. നമ്മളിൽ ഒരുപാട് പേർക്കറിയാം ഇൻറ്റിമേറ്റ് ഏരിയയിൽ സോപ്പ് യൂസ് ചെയ്ത് വാഷ് ചെയ്യരുത് എന്ന്. പക്ഷേ ഈ ഒരു കാര്യം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. സോപ്പ് യൂസ് ചെയ്യരുത് എന്ന് പറയുന്നത് പി എച്ച് ബാലൻസ് നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണ്. ഈ പി എച്ച് ബാലൻസ് നഷ്ടപ്പെടുമ്പോഴാണ് ഇച്ചിങ്ങും ഇറിറ്റേഷൻസും ഒക്കെ ഉണ്ടാകുന്നത്. ബാക്ടീരിയ തടയുന്നതിനായിട്ട് അവിടെ ഒരു ലാക്റ്റിക് ആസിഡുണ്ട്. സോപ്പ് യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു ലാക്റ്റിക് ആസിഡിനെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇൻറ്റിമേറ്റ് ഏരിയ വാഷ് ചെയ്യാനായിട്ട്, ക്ലീൻ ചെയ്യാനായിട്ട് ഒരു വജൈനൽ വാഷ് യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്ത ഒരു വജൈനൽ വാഷാണ് വിവാഷ് പ്ലസ്. ഇതെല്ലാം മെഡിക്കൽ ഷോപ്പുകളിലും അതുപോലെ ഓൺലൈൻ ഷോപ്പുകളിലും അവൈലബിളാണ്. 100 ml പ്രോഡക്റ്റിന് 180 rupees ആണ് ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ പറയുന്നുണ്ട്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു കപ്പിൽ കുറച്ച് വെള്ളമെടുക്കുക. വെള്ളമെടുത്തതിന് ശേഷം 1-2 drops മാത്രം അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുക. അപ്പോൾ ഷാംപൂ പതിഞ്ഞ് വരുന്നതുപോലെ വരും. അതിനുശേഷം വാഷ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇത് ഡെയിലി 2 times മാത്രം യൂസ് ചെയ്താൽ മതിയാകും. ഇത് പീരിയഡ്സ് ടൈമിലും അതുപോലെ പ്രഗ്നൻസി ടൈമിലും യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. വജൈനയിൽ ഒരു പി എച്ച് ലെവലുണ്ട്. 3-5 മുതൽ 4-5 വരെയാണ് പി എച്ച് ലെവൽ. അപ്പോൾ നമ്മൾ സോപ്പ് യൂസ് ചെയ്യുമ്പോൾ ഈ പി എച്ച് ലെവൽ തെറ്റും. വിവാഷ് യൂസ് ചെയ്യുമ്പോൾ ഇൻറ്റിമേറ്റ് ഏരിയയിലെ പി എച്ച് ബാലൻസ് തെറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ഇൻറ്റിമേറ്റ് ഏരിയയിലുള്ള ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ മാറാനും അതുപോലെ പി എച്ച് ലെവൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്ന ഒരു വാഷാണ് വിവാഷ് പ്ലസ്. അതുപോലെ ഇതിന് നല്ലൊരു സ്മെല്ലുമാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.